അങ്ങനെ കുറെ അനാവശ്യമായിട്ടുള്ള കെമിക്കൽ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങി പൈസയൊക്കെ വേസ്റ്റ് ചെയ്തതിനു ശേഷം എന്റെ സ്കിന്നും ഡാമേജ് ആവാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഈ 200 റുപ്പീസിന്റെ ആയുർവേദിക് സോപ്പ് കണ്ടത്. ഈ ഗർ സോപ്പ് ഒരു മാജിക്കൽ സോപ്പാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യക്ക് വെളിയിലും ഫേമസ് ആവാൻ ചാൻസ് ഉള്ള ഒരു സോപ്പാണിത്. ആദ്യം തന്നെ പറയട്ടെ, ഇതിന്റെ ഫ്രാഗ്രൻസ് ഭയങ്കര അടിപൊളിയാണ്. നമ്മുടെ പെർഫ്യൂംസിനെ വരെ ഔട്ട്ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ഫ്രാഗ്രൻസ്. വേറൊരു കാര്യം അറിയാം, ഇതിൽ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും ആഡ് ഓൺ ആയിട്ടില്ല. നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ സാൻഡൽവുഡ്, സാഫ്രോൺ, ഗോട്ട് മിൽക്ക് ഇതൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നാച്ചുറൽ ആയിട്ട് ഗ്ലോ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഈ ഗർ സോപ്പിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് 2 സൈഡ്സ് ഉണ്ട്. ഒന്ന് ഒരു റഫ് ആയിട്ടുള്ള സൈഡാണ്, അത് നമ്മുടെ സ്കിന്നിനെ എക്സ്പോലിയേറ്റ് ചെയ്യും, ലൈക്ക് ഒരു സ്ക്രബിംഗ് പോലെ. രണ്ടാമത്തെ സൈഡ് കുറച്ചുകൂടി സോഫ്റ്റ് ആണ്, അത് നമ്മുടെ സ്കിന്നിനെ മോയിസ്ചറൈസ്ഡ് ആക്കും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഗർ സോപ്പ് റെക്കമെൻഡ് ചെയ്യും. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഈ റിസൾട്ട് കാണാൻ പറ്റും.